വെൽക്കം ടു മൈ ചാനൽ PV ചോയ്സസ്. ആസിഫിലെ വെറൈറ്റി ബിരിയാണീസിനെ കുറിച്ച് ഒരുപാട് റിവ്യൂസ് കണ്ടു. എങ്കിൽ പിന്നെ പോയൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. ഇത് എറണാകുളത്ത് സൗത്ത് ഓവർബ്രിഡ്ജിന് താഴെയായിട്ടാണുള്ളത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻ്റ് ആണ്. പ്ലേറ്റിൽ ഇലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വാഴയിലയിലാണ് സെർവ് ചെയ്യുന്നത്. ഞങ്ങൾ ഓർഡർ ചെയ്തത് നോർമൽ ബിരിയാണിയാണ്. ഇത് നമ്മുടെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ് ഇവിടെ ഉള്ളത്. നല്ല കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്ലേവേർഡ് ആയിട്ടുള്ള റൈസാണ്. ഇതിനകത്ത് ഒരു എഗ്ഗ് ഉണ്ട്, 2 പീസ് ചിക്കനുമാണ് ഉള്ളത്. ചിക്കൻ പീസസ് രണ്ടും വളരെ ചെറുതായിരുന്നു. പ്രൈസ് അനുസരിച്ച് പീസസിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടാവുന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. ചിക്കനൊക്കെ നല്ല വെൽ കുക്ക്ഡ് ആയിട്ടുള്ള ചിക്കനാണ്. റൈസ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൈസാണ്. അത്യാവശ്യം നല്ല സ്പൈസിയാണ്, നല്ല ഫ്ലേവേർഡ് ആണ്. തമിഴ്നാട് സ്റ്റൈല് ബിരിയാണിയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ബട്ട് പ്രൈസിനനുസരിച്ച് ക്വാണ്ടിറ്റി ഓഫ് പീസസ് വളരെ കുറവായിരുന്നു. അടുത്തതായി ഓർഡർ ചെയ്തത് ചിക്കൻ 65 ബിരിയാണിയാണ്. ഇതിൽ സ്മോൾ സൈസ് 4 ചിക്കൻ 65 പീസസ് ആണുള്ളത്. റൈസ് നോർമൽ ബിരിയാണിയുടെ അത്ര സ്പൈസി ആൻഡ് ഫ്ലേവേർഡ് ആയിരുന്നില്ല. ചിക്കൻ 65ൻ്റെ മസാലയൊക്കെ ഓക്കെ ആയിരുന്നു. നല്ല ക്വാണ്ടിറ്റി റൈസ് ഉണ്ടായിരുന്നു. പക്ഷേ പ്രൈസ് വെച്ച് നോക്കുമ്പോൾ ഇതിലും ചിക്കൻ പീസസ് വളരെ കുറവായിട്ടാണ് തോന്നിയത്. ഇതിൻ്റെ കൂടെ ഒരു സൈഡായിട്ട് നമുക്ക് സാലഡും അവരുടെ ഒരു സ്പെഷ്യൽ പിക്കിളും ഉണ്ടായിരുന്നു. ടേസ്റ്റ് വൈസ് 2 ബിരിയാണിയും നല്ലതായിരുന്നു. അപ്പം അടുത്ത വീഡിയോയുമായി കാണുന്നിടം വരെ താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.